ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേവചാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഫ്രീ ആയിട്ട് ക്ലാസ് കേൾക്കാൻ വേണ്ടി ഇരിക്കുകയാണോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഫ്രീ ആയിട്ട് ക്ലാസ് കേൾക്കാൻ വേണ്ടി ഇരിക്കുകയാണെങ്കിൽ എല്ലാവരും വീഡിയോ ഓൺ ആക്കിക്കോളൂ. സ്വപ്ന മാതാജിനെ മാത്രമേ കാണുന്നുള്ളൂ, വേറെ ആരെയും കാണുന്നില്ല. നമ്മളിപ്പോ ലെവൽ 3 ക്ലാസ് ആണ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലെവൽ 1 ചെറിയൊരു എക്സ്ക്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പണ്ട്, അതൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ലെവൽ 2 ആയപ്പോൾ നിർബന്ധം പറഞ്ഞു, ലെവൽ 3 വന്നപ്പോഴും നിർബന്ധം പറഞ്ഞു. ഉപദേശാമൃതം കഴിഞ്ഞു, ഭക്തിരസാമൃത സിന്ധു കഴിഞ്ഞു, ഇപ്പൊ ഈശോപനിഷത്തിൽ വന്ന് നിൽക്കുക. അപ്പൊ നമ്മൾ ഇനി വീഡിയോ ഒക്കെ ഓൺ ആക്കിയിട്ട് ശരിക്കും ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ട രീതിയിൽ തന്നെ 1 മണിക്കൂർ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇരിക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും വീഡിയോ ഓൺ ആക്കിയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. നെറ്റ് പ്രോബ്ലം ഉള്ളവര്, അങ്ങനെ ബുദ്ധിമുട്ടുള്ളവര് മാത്രം ഓഫ് ചെയ്യുക, അല്ലാത്തവരെല്ലാം വീഡിയോ ഓൺ ആക്കിയിട്ട് ക്ലാസ്സിൽ ഇരിക്കാൻ കേട്ടോ എല്ലാവരും. ഹരേ കൃഷ്ണ. ഇപ്പോഴും കുറെ പേര് കേട്ടിട്ടില്ല, അവിടെ ഇല്ലാന്ന് വിചാരിക്കുക. മാതാജി റേഞ്ച് കുറവാകൊണ്ടാട്ടോ. അല്ല, നെറ്റ് പ്രോബ്ലം ഉള്ളവരൊക്കെ അത് പറയേണ്ട ആവശ്യമില്ലല്ലോ മാതാജി, കാരണം നമ്മൾ ആരെയും ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ, അത് നമുക്കറിയാം. നെറ്റ് പ്രോബ്ലം ഉള്ളവരും ഒക്കെ, അല്ലാത്തവര് എല്ലാവർക്കും നെറ്റ് പ്രോബ്ലം ആയിരിക്കണം എന്നില്ലല്ലോ. അല്ലാത്തവർ വീഡിയോ ഓൺ ആക്കിയിട്ടിരിക്കുക. ഏതായാലും 1 മണിക്കൂർ നമ്മൾ ഇത് കേൾക്കാൻ വേണ്ടിട്ട് ഇരിക്കുക, കാരണം നമ്മൾ എക്സാം എഴുതുന്നുണ്ട്, അപ്പൊ നമുക്ക് പഠിക്കണം. നമ്മളെ ഇത്തിരി സമയം നമ്മൾ ഇരിക്കും. ഇപ്പൊ ഡാറ്റ ഒക്കെ കുറവാണെങ്കിൽ ഫുൾ 1 മണിക്കൂർ ഓൺ ആക്കിയില്ലെങ്കിലും കുറച്ച് സമയമെങ്കിലും നമുക്ക് ഓൺ ആക്കിയിരിക്കാലോ. അറ്റ്ലീസ്റ്റ് എനിക്കൊരു സമാധാനം ഉണ്ടല്ലോ അപ്പുറത്ത് ആളുണ്ടെന്നുള്ളത്, അല്ലേ? നമുക്ക് അത് ആവശ്യമാണ്. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങിപ്പോകുന്നു. മാതാജി ഒരു ക്ലാസ് മാതാജി പറയണ്ടായിരുന്നില്ല, ഒരു ക്ലാസ്സിൽ നിന്ന് രാവിലെ ഭാഗവതത്തിൽ പറയണ്ടായിരുന്നു, ഞാൻ ക്ലാസ്സിൽ ഉറങ്ങിപ്പോയി, മാതാജി ക്ലാസ്സിൽ പറഞ്ഞതൊന്ന് മെസ്സേജ് ഇട്ട് കൊടുക്കാനായിട്ട്. കാരണം എന്താണ്, നമ്മൾ വീഡിയോ ഓൺ ആക്കിയിരിക്കണമെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ അലർട്ടായിട്ടിരിക്കും കുറച്ചെങ്കിലും, അല്ലേ? കാരണം അല്ലെങ്കിൽ നമ്മൾ അറിയില്ല, നമ്മൾ ഉറങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതൊന്നും അറിയുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് വീഡിയോ ഓൺ ആക്കിയിരുന്നാൽ കുറച്ചും കൂടി ശ്രദ്ധിക്കാൻ പറ്റും. നമുക്ക് തോന്നും നമ്മളൊരു ക്ലാസ്സിലാണ് ഇരിക്കുന്നത് എന്നുള്ളൊരു ഫീല് നമുക്ക് വരില്ല. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അതൊക്കെ. ഹരേ കൃഷ്ണ. നമ്മളെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് അങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ, അല്ലാണ്ട് നമ്മൾ എങ്ങനെ ചെയ്യാനാ? നമ്മളെ കയ്യിലേ അല്ല നമ്മളാരും. അപ്പൊ നമ്മള് ഈശോപനിഷത്താണ് ഇന്നലെ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇൻട്രൊഡക്ഷൻ തൊട്ട് വീണ്ടും തുടങ്ങാണ്. ഈശോപനിഷത്ത് അതില് ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടോ? കണ്ടു, വായിച്ചിട്ടില്ല. നമുക്ക് ക്ലാസ് കഴിയുമ്പോ അതൊന്ന് മറന്നുപോയി, അതുകൊണ്ട് കേട്ടാ പറ്റിയത്. നാളെ തൊട്ട് സമയത്തിനിടാം, ക്വസ്റ്റ്യൻസ് നോക്കാം. പിന്നെ അപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞു വേദം എന്താണെന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്ന് ജസ്റ്റ് റിവൈസ് ചെയ്തിട്ട് നമുക്ക് തുടങ്ങാം. എന്തായിരുന്നു വേദം എന്ന്? വേദത്തിന് എന്താണ് പറഞ്ഞ നിർവചനം? വേദം എന്ന് വെച്ചാല് അറിവ്, അല്ലെ? വേദം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അറിവ്. അപ്പൊ വേദങ്ങൾ എത്ര തരം വേദങ്ങളുണ്ട്? 4 തരം. ആദ്യം എത്ര ഉണ്ടായിരുന്നു? ഒരെണ്ണം മാത്രമായിരുന്നു. ആദ്യം ഒരു വേദമായിരുന്നു, അതിനുശേഷം അത് 4 ആക്കിയിട്ട് ഡിവൈഡ് ചെയ്തു. ആരാണ് ചെയ്തത്? വേദവ്യാസൻ. ഏതൊക്കെയാണത്? ഋഗ്വേദം, സാമവേദം, ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം, അല്ല 4 വേദങ്ങളാക്കി തിരിച്ചു. പിന്നെ നമ്മൾ പറഞ്ഞു പെത്താത്മാവിനെ കാണുന്ന 4 ന്യൂനതകൾ ഏതൊക്കെയാണെന്ന്. അത് നമ്മള് ഭഗവത്ഗീതയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, അല്ലെ? ഏതാണ് 4 ന്യൂനതകള്? അറിയാൻ പറ്റുമോ? തെറ്റുകൾ സംഭവിക്കും, മായയ്ക്ക് വശംവദനാകുന്നു, ചതിക്കാനുള്ള പ്രവണത, ഇന്ദ്രിയങ്ങൾ അപൂർണങ്ങളാണ്. ഈ പറയുന്ന കാര്യങ്ങൾ ആർക്കെങ്കിലും ഒന്നുകൂടി കേൾക്കണം എന്നുണ്ടെങ്കിൽ പറയാം. അപ്പൊ ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. കാരണം അറിയുന്ന കാര്യങ്ങളായതുകൊണ്ട് ഒന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഒരു പ്രാവശ്യം കൂടി ഒന്ന് പറയാം. ഒരു പ്രാവശ്യം
അതായത് ന്യൂനതകളാണോ പറഞ്ഞത്? അതെ അതെ, ന്യൂനതകൾ ഒന്നുകൂടെ പറയൂ. ന്യൂനതകള് ഒന്നാമത്തെ നമ്മൾ പറഞ്ഞ എന്താണ്, നമുക്ക് തെറ്റ് പറ്റുന്നവരാണ്. നമ്മൾ എങ്ങനെയുള്ളവരാണ്? നമ്മള് തെറ്റ് പറ്റുന്നവരാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ വരുന്നുണ്ട്, അപ്പൊ അതിലും അത് ക്വസ്റ്റ്യൻ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് തെറ്റ് പറ്റുന്നവരാണ് നമ്മള്. രണ്ടാമത്തെ നമ്മളെ കുഴപ്പം മായയ്ക്ക് വശംവദരാകുന്നവരാണ് നമുക്ക്. ഇപ്പൊ ഭഗവാനെ കുറിച്ച് നമുക്ക് കേൾക്കുമ്പോ നമ്മൾ വിചാരിക്കും ഇതാണ് ശരി. അത് കഴിഞ്ഞിട്ട് വേറൊരാൾ പറയണ ഭഗവാൻ ഒന്നും ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അതും വിശ്വസിക്കും, അല്ലെ? അതാണ് നമ്മളുടെ കുഴപ്പം. അപ്പൊ നമ്മൾ മായയ്ക്ക് വശംവദരാകുന്നവരാണ്. പിന്നെ നമുക്ക് വേറൊരു പ്രോബ്ലം എന്ന് വെച്ചാല് ചതിക്കാനുള്ള ഒരു പ്രവണത നമുക്ക് കൂടുതലാണ്. ഓരോരുത്തർക്കും മറ്റുള്ളവരെ ചതിക്കാനുള്ള ഒരു പ്രവണത ഒരു വ്യക്തിക്ക് ഉണ്ടെന്നുള്ളതാണ് മൂന്നാമത്തെ ന്യൂനതയായിട്ട് പറയുന്നത്. നാലാമത്തെ പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അപൂർണങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ്. ഒന്ന് പൂർണ്ണമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. നമ്മൾ ലെവൽ 1 അതിനൊരു എക്സാമ്പിൾ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു ആപ്പിള് വെച്ചിട്ട് ഒരു കണ്ണാടിയുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് അതിന്റെ ഒരു ഭാഗം നമ്മൾ മുറിച്ച് വെച്ച്, പക്ഷെ നമുക്കത് കണ്ണാടിയിൽ കൂടെ നോക്കുമ്പോൾ നമുക്ക് എന്തായിട്ട് തോന്നും? മുഴുവനായിട്ട് കാണും. പക്ഷെ ഇപ്പുറത്തെ സൈഡിൽ അത് എന്തുണ്ട്? മുറിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മളെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും എങ്ങനെയാണ്? അപൂർണങ്ങളായിട്ടുള്ളതാണ്. പിന്നെ നമ്മള് വൈദിക ജ്ഞാനത്തെ, പിന്നെ വേറെ നമ്മൾ എന്താ പറഞ്ഞത്? വേറെ നമ്മൾ വൈദിക ക്വസ്റ്റ്യൻ വെച്ചിട്ട് പറയാം. ഗുരുവിന്റെ യോഗ്യതകൾ. ഒരു ഗുരുവിന്റെ യോഗ്യതകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഒരു ഗുരുവിന്റെ യോഗ്യതകൾ നമ്മൾ പറഞ്ഞത്? വൈദിക സന്ദേശം ശരിയായ സ്രോതസ്സിൽ നിന്ന് ശരിയായി കേട്ട് പഠിച്ച ആളായിരിക്കണം. അല്ലാത്ത പക്ഷം വിശ്വാസനല്ല. വേണ്ടവിധം ബ്രഹ്മത്തിൽ മനസ്സുറച്ചയാളായിരിക്കണം എന്നാണ് ഒരു ഗുരുവിന്റെ യോഗ്യത. കുറെ നമുക്ക് യോഗ്യതകൾ കാണുന്നത് നമ്മൾ ഈ ഉപദേശാമൃതത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ. ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? അജോവേഗം, മനസ്സാക്രോധ വേഗം, ജിഹ്വാവേഗം, ഉത്തരാഗത വേഗം, ഏതാൻ വേഗാൻ അഭിഷേഹേത് തീരഹ സർവാമപീമാം പൃഥിവീം സതീഷ്യത്, അല്ലെ? അതൊക്കെ ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകളാണ് നമ്മൾ കണ്ടുണ്ട്. പക്ഷെ ഇതിലിപ്പോ ഈശോപനിഷത്തിൽ അവതാരികയിൽ പറഞ്ഞിരിക്കുന്നത് ഏതാണ്? ശരിയായ സ്രോതസ്സിൽ നിന്ന് കേട്ട് പഠിച്ചൊരു വ്യക്തി ആയിരിക്കണം ഗുരു. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഗുരുവിനെ വിശ്വസിക്കാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ ഭഗവാനിൽ വിശ്വാസം കുറച്ച ആളായിരിക്കണം ഗുരു എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ട് നമ്മള് വൈദിക ജ്ഞാനത്തെ ശബ്ദപ്രമാണം എന്ന് പറയാനായിട്ട് എന്താ കാരണം? ഈ വേദങ്ങൾ എവിടെ ശ്രവണത്തിൽ കൂടി മനസ്സിലാക്കുന്നതുണ്ട്. അതെ, ഇത് മനസ്സിലാക്കുന്ന നമ്മൾ എന്താണ്? ശ്രവണത്തിലൂടെയാണ് നമ്മളിത് മനസ്സിലാക്കുന്നത്. അപ്പോ ഈ ലഭിക്കുന്ന ജ്ഞാനം ഇന്ദ്രിയാതീത ജ്ഞാനം ആർജിക്കുന്നതായിട്ട് വേദാധികാരമുള്ള ആളുകളിൽ നിന്ന് ശ്രവിച്ചാണ് നമ്മളിത് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ശബ്ദപ്രമാണം എന്ന് പറയാനായിട്ട് കാരണം. ഇനി നമുക്ക് ഇത്രയാണ് നമ്മള് ഇൻട്രൊഡക്ഷനിൽ പറയുന്നത്. ഇനി ക്വസ്റ്റ്യൻസ് നോക്കുമ്പോ അതിലുള്ളത് ബാക്കിയും കൂടി വായിച്ചു പോകാം. ദ്വിജബന്ധുവിനെ പറ്റി പറഞ്ഞു. ക്വസ്റ്റ്യൻസ് നോക്കുമ്പോ നമുക്കത് പറയാല്ലേ. ഇനി നമുക്ക് ധ്യാന മന്ത്രം ഫസ്റ്റത്തെ തുടങ്ങാണ്. ധ്യാന മന്ത്രം നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓരോരുത്തരായിട്ട് ചൊല്ലിക്കോളൂ ട്ടാ. വേഗം വേഗം ചൊല്ലാം, സമയം കളയണ്ട. ഓരോരുത്തർ അൺമ്യൂട്ട് ചെയ്തിട്ട് ചൊല്ലാം. ഓരോരുത്തര് ഒരാള് ചൊല്ലാം. ഒരാള് ചൊല്ലിട്ട് അടുത്താള് ചൊല്ലാം. എല്ലാവർക്കും ചൊല്ലാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഒരാള് ചൊല്ലാം. എല്ലാവരും ചൊല്ലല്ല. ഒരാള് ചൊല്ലിട്ട് അടുത്താള് ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഒരാൾ അൺമ്യൂട്ട് ചെയ്ത് ചൊല്ലി. ഹരേ കൃഷ്ണ. എല്ലാവരും എഴുതു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഹരേ കൃഷ്ണ.
ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഹരേ കൃഷ്ണ. പൂർണ്ണമിദം ഓം പൂർണ്ണാത് പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ ഓം പൂർണ്ണമദ പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ഹരേ കൃഷ്ണ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരാള് ചൊല്ലുമ്പോൾ അടുത്ത ആള് ചൊല്ലുന്ന കാണുമ്പോ ഒരാള് ക്ഷമിക്കുക. ആരെങ്കിലും ഒരാൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, എന്നാലേ നമ്മൾ ഈ പഠിക്കുന്നതിനൊക്കെ കാര്യമുള്ളൂ. അല്ലാണ്ട് ഒരാൾ ചൊല്ലുമ്പോൾ നമ്മൾ എല്ലാവരും ഒപ്പം രണ്ടുപേര് ചൊല്ലുമ്പോ പിന്നെ അതോടെ അത് ശരിയാവുന്നില്ലല്ലോ. നമുക്ക് പഠിക്കേണ്ട ഒരു കാര്യമാണ് എന്ത്, ക്ഷമ അല്ലെ. നമ്മൾ എന്ത് ചെയ്യുക, ഒരാള് അപ്പോഴും സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും ഒരാളെ സ്റ്റോപ്പ് ചെയ്താലല്ലേ അവിടെ ഒരു ഇതില്ലാതെ പോകുള്ളൂ. നമ്മളിത് വായിക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാവരും കേൾക്കുമ്പോ പഠിക്കാനായിട്ട്. ഇപ്പൊ 20 പേരുണ്ടെങ്കിൽ 20 പ്രാവശ്യം നമ്മളത് ചൊല്ലാണ്. ഒരാൾ ചൊല്ലുമ്പോ ബാക്കി 19 പേര് കേൾക്കുന്നുണ്ടത്. അപ്പൊ നമ്മളത് കേട്ട് കേട്ട് നമ്മൾ കുറച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരെ കൊണ്ട് വായിപ്പിക്കുന്നത്. സമയമുള്ളത് കൊണ്ട് നമ്മളത് ചെയ്യാണ്. ഇപ്പൊ കുറെ പേരുണ്ടെങ്കിൽ നമുക്കത് പറ്റില്ല. പക്ഷെ ഇപ്പൊ ഇത്ര പേരാകുമ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പൊ ഒരാൾ വായിക്കുമ്പോ അടുത്ത ആള് ക്ഷമിക്കുക, അത് കഴിഞ്ഞിട്ട് അടുത്തുനിന്ന് വായിക്കുക. നമ്മൾ ആരെങ്കിലും ഒരാളെപ്പോഴും ഒന്ന് ഇതാക്കി കൊടുക്കണം കേട്ടോ. അത് ശ്രദ്ധിക്കണം നമ്മള്. അത് നമ്മളെ വലിയൊരു ഗുണമാണത്. നമ്മളത് ഉണ്ടാക്കേണ്ട ഒരു ക്വാളിറ്റിയാണ് അതൊക്കെ. നമ്മൾ അറിയാതെ പഠിക്കുന്ന കുറെ കാര്യങ്ങളാണ് അതൊക്കെ ക്ലാസ്സുകളിൽ നിന്ന് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. എന്താണ് പറയുന്നത്? ധ്യാന ശ്ലോകം. ഇത് നമ്മൾ ഡെയിലി ചൊല്ലുന്നത് നല്ലതാണ്. പറ്റുന്നവര് ഇത് ചൊല്ലാനായിട്ട് നോക്കാം. അപ്പൊ ഇതിന്റെ അർത്ഥം നമുക്ക് വായിക്കാം. ഇത് ബുക്കില് ഇത് സ്ലൈഡിൽ കൊടുത്തിട്ടില്ല, ഇതിന്റെ വേർഡ് ടു വേർഡ് മീനിങ്. അത് ഞാൻ വായിച്ചിട്ട് നമുക്ക് വിവർത്തനത്തിലേക്ക് പോകാം. ഓം എന്ന് വെച്ചാല് പരിപൂർണ വസ്തു, പൂർണ്ണം പരിപൂർണമായത്, അത്, ഇതം ഈ പ്രാതിഭാസിക പ്രപഞ്ചം, പൂർണ്ണാത് പൂർണ്ണത്തിൽ നിന്ന്, പൂർണ്ണം പൂർണമായ ഏകകം, ഉദച്യത്തെ നിർമ്മിക്കപ്പെടുന്നു, പൂർണ്ണസ്യ പരിപൂർണതയിൽ നിന്ന്, പൂർണ്ണം പൂർണതയുള്ള ഏകകം, ആദായ നീക്കം ചെയ്തു കഴിഞ്ഞാൽ, പൂർണ്ണം മുഴുവനായത്, ഏവം പോലും, അവശിഷ്യതേ അവശേഷിക്കുന്നു. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താ പറയുന്നത്? നമുക്കിപ്പോ അത് വായിക്കുമ്പോ തന്നെ കുറെ മനസ്സിലാകുന്നുണ്ട് അല്ലെ ഇതിന്റെ മീനിങ്. കുറച്ച് പരിചയമുള്ള ശ്ലോകം, നമുക്ക് ധ്യാന മന്ത്രം പരിചയമുള്ളതാണ് കുറേശ്ശെ. അപ്പൊ നമുക്ക് ഇതിൽ എന്താ പറയുന്നതെന്ന് വെച്ചാല്, പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണവുമാകയാൽ അദ്ദേഹത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ഈ പ്രാതിഭാസിക പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. പൂർണതയിൽ നിന്ന് ഉണ്ടാകുന്ന എന്തും സ്വയം പൂർണ്ണങ്ങളാണ്. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ ആരാണ്? സത്യമാണ്, പരമമായ സത്യമാണ് ഭഗവാൻ. പരമമായ സത്യം, പരം ധീമഹി എന്നാണല്ലേ നമ്മൾ ഭാഗവതത്തിലെ ഫസ്റ്റത്തെ ശ്ലോകത്തിൽ പറഞ്ഞ എന്താണ്? പരമം
സത്യം പരം ധീമഹി, ഭഗവാൻ എങ്ങനെയാണ്? പരമമായ സത്യമാണ്. അതുകൊണ്ട് തന്നെ പിന്നെ അതുപോലെ തന്നെ എങ്ങനെയാണ് ഭഗവാൻ പൂർണ്ണനാണ്. ഭഗവാനേക്കാളും പൂർണ്ണനായിട്ട് നമുക്കൊന്നും പറയാനില്ല. ഭഗവാൻ പൂർണ്ണനാണ്, ഭഗവാൻ പരമസത്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന എല്ലാ പ്രാതിഭാസിക പ്രപഞ്ചവും എല്ലാതും എങ്ങനെയുള്ളതായിരിക്കും? പരിപൂർണമായിരിക്കും. ഭഗവാൻ പൂർണ്ണനായതുകൊണ്ട് ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാതും എങ്ങനെയായിരിക്കും? പരിപൂർണമായിരിക്കും. ആ പൂർണ്ണതയിൽ നിന്ന് ഉണ്ടാകുന്നത് എന്തും സ്വയം പൂർണ്ണങ്ങളാണ്. അതിനുശേഷവും എന്ത് സംഭവിക്കാണ്? ഭഗവാൻ സമ്പൂർണനായിട്ട് തന്നെ ശേഷിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ സത്യമാണ്, പൂർണ്ണമാണ്. അപ്പോ അതുകൊണ്ട് ഒന്നാമത്തെ പോയിന്റ് ആയിട്ട് നമുക്ക് പറയാം, ഭഗവാൻ സത്യമാണ്, ഭഗവാൻ പൂർണ്ണനാണ്. അപ്പോ അതുകൊണ്ട് ആ പൂർണ്ണനായ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പരിപൂർണമായിരിക്കും. പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്നത് എന്തും എങ്ങനെയാണ്? പരിപൂർണമാണ്, പൂർണ്ണങ്ങളാണ്. അതിനുശേഷം പിന്നെന്താ സംഭവിക്കുന്നത്? ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എങ്ങനെയായിട്ട് നിൽക്കാണ്? അവിടുന്ന് സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കുന്നു. അപ്പൊ 3-4 പോയിന്റ് ആയിട്ട് നമുക്കിത് പറയാം. എന്തൊക്കെയാണ് ഫസ്റ്റത്തെ ധ്യാന മന്ത്രത്തിൽ പറയുന്നത്? ഒന്നാമത്തെ പറഞ്ഞു, ഭഗവാൻ എങ്ങനെയാണ്? സത്യവും പൂർണ്ണനുമാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയാണ്? പരിപൂർണമാണ്, അല്ലെ? അപ്പൊ പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്നതെല്ലാം സ്വയം പൂർണ്ണങ്ങളാണ്. പക്ഷെ എന്നാലും ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന എല്ലാം പൂർണ്ണമായാലും ഭഗവാൻ എങ്ങനെ നിലനിൽക്കുന്നു, അവശേഷിക്കുന്നു? ഭഗവാൻ സമ്പൂർണ്ണനായി അവശേഷിക്കുന്നു. ഇത് നമ്മൾ മീനിങ് അറിഞ്ഞിരിക്കണം. നമുക്ക് ധ്യാന ശ്ലോകം ഭക്തിശാസ്ത്രി ലെവലിൽ എത്തുമ്പോൾ നമ്മളിത് കാണാതെ പഠിക്കേണ്ടതാണ്. ഇപ്പൊ പഠിച്ചില്ലെങ്കിൽ അപ്പൊ പഠിക്കണം. ഇപ്പൊ പഠിക്കാൻ സാധിക്കുന്നവർ ഇപ്പൊ പഠിക്കാം. നമ്മള് എക്സാം എടുക്കുമ്പോ ഇതിലൊരു ഓറൽ എക്സാം വെക്കുന്നുണ്ട് നമ്മള്. അപ്പൊ ഓരോ മന്ത്രത്തിന്റെയും മീനിങ് നമ്മൾ ചോദിക്കും. അപ്പൊ നമുക്കിത് അറിഞ്ഞിരിക്കണം. ഉപദേശാമൃതം എക്സാം വെച്ചില്ലേ നമ്മൾ, അതേപോലെ തന്നെ ഈശോപനിഷത്തിന് ഒരു എക്സാം എങ്ങനെയായിരിക്കും എന്ന് വെച്ചാല്, നമ്മൾ ധ്യാന മന്ത്രം ചൊല്ലാൻ സാധിക്കുന്നവർക്ക് ചൊല്ലാം, നിർബന്ധമില്ല. പക്ഷെ അതിന്റെ മീനിങ് നമ്മൾ ചോദിച്ചാൽ നമുക്ക് അറിഞ്ഞിരിക്കണം. ആ ധ്യാന മന്ത്രത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് അറിയണം. അപ്പൊ അത് പോയിന്റ് വൈസ് പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി നമുക്ക് ഓർമ്മ നിൽക്കും. പിന്നെ മനസ്സിലാക്കിയിട്ട് പഠിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അല്ലാതെ കാണാതെ പഠിക്കാണ്ട് നമ്മൾ എന്ത് ചെയ്യാം? ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് പഠിക്കാം. അങ്ങനെ പഠിക്കുമ്പോൾ നമുക്കത് ഉള്ളിൽ നിൽക്കും, അല്ലെ? നമുക്ക് ഓർമ്മ നിൽക്കും എപ്പോഴും. അപ്പൊ എന്താണ് നമ്മളോട് പറഞ്ഞത്? ഫസ്റ്റത്തെ ധ്യാന മന്ത്രത്തിൽ പറയുന്നത് എങ്ങനെയാണ്? ഭഗവാൻ പറയാണ്, അല്ലെ? ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ പരമസത്യമാണ്. അതുപോലെ തന്നെ ഭഗവാൻ എങ്ങനെയാണ്? പൂർണ്ണനാണ്. ആ പൂർണ്ണനായിട്ടുള്ള ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെ തന്നെയായിരിക്കും? പൂർണ്ണവും പരിപൂർണവുമായിരിക്കും. എന്നാലും പക്ഷെ ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കും? സമ്പൂർണ്ണനായിട്ട് തന്നെ നിലനിൽക്കും. ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ, അതായത് ധ്യാന മന്ത്രത്തില് പറഞ്ഞത്. മനസ്സിലായ എല്ലാവർക്കും? ഒരു 3-4 പേര് ഓരോരുത്തരായിട്ട് പറഞ്ഞ എന്താണ് ഇതിൽ പറഞ്ഞെന്നുള്ളത്. അൺമ്യൂട്ട് ചെയ്തിട്ട് ഒരാൾ പറയാ, പിന്നെ വേറെ ആൾ പറയാ. അങ്ങനെ 4 പേര് പറയാവോ? എന്താണ് ധ്യാനം? ഭഗവാൻ സത്യവും പൂർണ്ണവുമാകയാൽ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നത് എല്ലാം പരിപൂർണമായിരിക്കും. പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്നതെല്ലാം എല്ലാം സ്വയം പൂർണ്ണങ്ങളാണ്. എന്നാൽ കൂടി ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടെ സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. അടുത്ത ആള് പറഞ്ഞോളൂ, വേഗം പറഞ്ഞോളൂ. അടുത്ത ആള് പറഞ്ഞോളൂ. ഭഗവാൻ സത്യവും പൂർണ്ണവുമായതിനാല് ഭഗവാനിൽ നിന്നുണ്ടാവുന്ന ആ പ്രപഞ്ചവും എല്ലാം പൂർണ്ണമായിരിക്കും. ഭഗവാൻ പൂർണ്ണതയിൽ നിന്ന് എല്ലാം ഉത്ഭവിക്കുന്നത് മുഴുവൻ പൂർണ്ണതായിരിക്കും. അതിൽ നിന്ന് എത്ര ഉത്ഭവിച്ചാലും അത് പൂർണ്ണമായി തന്നെ, ഭഗവാൻ അവിടെ പൂർണ്ണമായി തന്നെ അവശേഷിക്കുന്നു. ഭഗവാൻ പരമമായ സത്യമാണ്, ഭഗവാൻ പൂർണ്ണനാണ്, പരിപൂർണനാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നത് എന്തും ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു, സമ്പൂർണനായി തന്നെ. അടുത്ത ആള് പറഞ്ഞോളൂ, ഒരാളും കൂടി പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ, വേഗം പറഞ്ഞോളൂ. പരമ ദിവ്യത്വം പുരുഷനായ ഭഗവാൻ സത്യവും പൂർണ്ണവുമാണ്. അദ്ദേഹത്തിൽ ഉത്ഭവിക്കുന്ന എല്ലാം പൂർണ്ണമായിരിക്കും. എത്ര പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ എപ്പോഴും സമ്പൂർണനായി തന്നെ ഇരിക്കുന്നു.
ഹരേ കൃഷ്ണ മനസ്സിലായല്ലോ അല്ലെ? അപ്പൊ എല്ലാവർക്കും അത് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ധ്യാന മന്ത്രത്തില്. ഇപ്പൊ ഇനി പറയുന്നത് എന്താണ്? നമുക്ക് ആ സമ്പൂർണനായിട്ടുള്ള പരമസത്യമായിട്ടുള്ള പൂർണ്ണനായിട്ടുള്ള ഭഗവാനെ നമുക്ക് എങ്ങനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും? പരമാത്മാ സാക്ഷാത്കാരം, ബ്രഹ്മ സാക്ഷാത്കാരം എന്നിവയിൽ പരിപൂർണതയുടെ ഭാഗികമായ സാക്ഷാത്കാരം നടക്കും. അപ്പൊ നമുക്ക് 3 തരത്തിൽ ഭഗവത് സാക്ഷാത്കാരം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം, ബ്രഹ്മ സാക്ഷാത്കാരം. അതായത് ആ നിരപേക്ഷ സത്യത്തെ, ആ പരമമായ സത്യത്തെ നമുക്ക് 3 തരത്തില് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. 1 ബ്രഹ്മ സാക്ഷാത്കാരം, 2 പരമാത്മാ സാക്ഷാത്കാരം, 3-മത്തത് ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ അതിൽ പറയുന്ന ഭാവാർത്ഥത്തിൽ പറയാണ്, പരിപൂർണ പരമാത്മാ സാക്ഷാത്കാരവും ബ്രഹ്മ സാക്ഷാത്കാരവും പരിപൂർണതയുടെ ഭാഗികമായ ഒരു സാക്ഷാത്കാരം മാത്രമാണ്. നമ്മൾ പറയുന്ന ബ്രഹ്മ സാക്ഷാത്കാരവും അതാണ് പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നതും ഭാഗികമായതാണ്. നമ്മൾ അതിലേക്ക് പരമസത്യത്തെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കുമ്പോൾ ആദ്യം നമുക്ക് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ബ്രഹ്മമായിട്ട്. അതായത് ബ്രഹ്മം എന്ന് വെച്ചാൽ എന്താണ്? ബ്രഹ്മം ജ്യോതി, ഒരു പ്രകാശം. പ്രകാശം. ആദ്യം നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്? ആദ്യം നമുക്ക് ഒരു പ്രകാശം മാത്രമാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ കുറച്ചും കൂടി നമ്മൾ മനസ്സിലാക്കി ഉള്ളിലേക്ക് പോകുമ്പോൾ നമുക്ക് എന്ത് തോന്നും? നമുക്ക് പരമാത്മാവായിട്ട് അല്ലെ, എല്ലാവരിൽ നിറഞ്ഞു നിൽക്കുന്ന പരമാത്മാവായിട്ട് ഭഗവാനെ മനസ്സിലാക്കാനായി സാധിക്കും. പിന്നെയും നമ്മൾ ക്ഷമയോടുകൂടി നമ്മൾ പിന്നെയും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് ആരെ കാണാൻ സാധിക്കുന്നത്? ഇതിന്റെ ബ്രഹ്മത്തിന്റെ പിന്നില്, പരമാത്മാവിന്റെ പിന്നില് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോ നമ്മൾ ക്ഷമയോടുകൂടി നമ്മൾ അത്രയും മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുമ്പോ നമ്മൾ പറയുന്നുണ്ട് അല്ലെ, എത്രയോ പേര് ശ്രമിച്ചാലും പക്ഷെ ആ പരിപൂർണനായിട്ടുള്ള ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് എത്തുന്നവര് വളരെ ചുരുക്കിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മള്. അത് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ നമ്മള് എത്രയോ നമ്മളിത് ചെയ്താൽ ആദ്യം നമ്മൾ ബ്രഹ്മത്തിലൂടെ അറിയുന്നു, പിന്നെയും കുറച്ചും കൂടി ക്ഷമയോടുകൂടി നമ്മൾ പഠിച്ചു പോകുമ്പോൾ നമുക്ക് പരമാത്മാവായിട്ട്, എല്ലാവരുടെ ഉള്ളിൽ ഇരിക്കുന്ന പരമാത്മാവായിട്ട് അറിയാനായിട്ട് സാധിക്കും. പിന്നെയും നമ്മൾ ക്ഷമയോടുകൂടി മുന്നിലേക്ക് പഠിച്ചു പോകുമ്പോഴാണ് നമുക്ക് ഭഗവാനായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ഈ പറഞ്ഞ 2 സാക്ഷാത്കാരവും, ബ്രഹ്മ സാക്ഷാത്കാരവും പരമാത്മാ സാക്ഷാത്കാരവും എങ്ങനെയാണ്? പരിപൂർണമായിട്ടുള്ളതല്ല. കാരണം പരിപൂർണനായിട്ടുള്ളത് ആരാണ്? ഭഗവത് സാക്ഷാത്കാരാണ്. ഇത് രണ്ടും ഭാഗികമായിട്ടുള്ള സാക്ഷാത്കാരമാണെന്ന് ഇവിടെ പറയാണ്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? സത്ത് ചിത്ത് ആനന്ദ വിഗ്രഹനാണ്. സത്ത് ചിത്ത് ആനന്ദനാണ് ആര്? ഭഗവാൻ. നമുക്ക് എപ്പോഴും സച്ചിദാനന്ദനാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാൻ എന്ന് പറഞ്ഞാല് സത്ത് ചിത്ത് ആനന്ദനാണ്. സത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? സത്ത് ചിത്ത് ആനന്ദൻ എന്ന് പറഞ്ഞാല്, സത്ത് എന്ന് പറഞ്ഞാല് സനാതനമായിട്ടുള്ളത്. സത്ത് എപ്പോഴും നിലനിൽക്കുന്നതാണ് സത്ത്. ചിത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ സമ്പൂർണമായിട്ടുള്ള ജ്ഞാനമാണ്. ആനന്ദം നമുക്ക് ആനന്ദം പ്രദാനം ചെയ്യുന്നതാണ് അല്ലെ. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞത് എപ്പോഴും എങ്ങനെയാണ്? സത്ത് ചിത്ത് ആനന്ദനാണ് ഭഗവാൻ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. വിഗ്രഹ എന്നാൽ രൂപം എന്നർത്ഥം. പൂർണ്ണ സത്ത രൂപരഹിതനല്ല. രൂപരഹിതനായിരുന്നുവെങ്കിൽ അഥവാ അവിടുത്തെ സൃഷ്ടിയേക്കാൾ ഏതെങ്കിലും വിധത്തിൽ കുറവുള്ളവനെങ്കിൽ അവിടുന്ന് പൂർണ്ണമാകാൻ ഇടയില്ല. അപ്പോ നമ്മൾ ഫസ്റ്റത്തെ ധ്യാന മന്ത്രത്തിൽ എന്താ പറയുന്നത്? ഭഗവാൻ സമ്പൂർണനാണ്. ഭഗവാനിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താ പറഞ്ഞത് ഇവിടെ? ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല? രൂപരഹിതനല്ല എന്ന് പറയാണ് ഇവിടെ. നമ്മൾക്കറിയാം അല്ലെ, ആ വ്യക്തിഗതവാദികൾ പറയണ ഭഗവാന് രൂപമില്ല എന്ന് പറയുന്നതാണ്. അപ്പൊ ഇവിടെ തിരിച്ചു പറയാണത് വിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? രൂപം. ഒരു രൂപം ഉണ്ടാവും. നമുക്കൊരു വിഗ്രഹം എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ നമ്മളെ മനസ്സിൽ ഭഗവാന്റെ ആ രൂപം വരുന്നുണ്ട്. ഭഗവാന്റെ കണ്ണും മുഖവും കൈയും കാലും ഒക്കെ നമുക്ക് കാണുന്നുണ്ട്. ഒരു വിഗ്രഹമായിട്ട്, നമ്മൾ ഒരു വ്യക്തിയായിട്ട് ഭഗവാനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ഈ പൂർണ്ണസത്ത എന്ന് പറയുന്നത് ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല? രൂപരഹിതനല്ല ഭഗവാൻ. കാരണം ഭഗവാൻ രൂപരഹിതനായിരുന്നെങ്കിൽ എന്താണ്? ഭഗവാൻ സൃഷ്ടിക്കുന്നതിന് രൂപം ഉണ്ടാക്കാൻ സാധിക്കുമോ ഭഗവാന്? ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? ഭഗവാൻ രൂപമുള്ളതാണ്. ഭഗവാന്റെ സൃഷ്ടിയേക്കാൾ ഏതെങ്കിലും വിധത്തിൽ കുറവുള്ളവനെങ്കിൽ അവിടുന്ന് പൂർണ്ണമാകാൻ ഇടയില്ല. അപ്പൊ ഭഗവാൻ സൃഷ്ടിക്കുന്നതൊക്കെ പൂർണ്ണമാകുന്നുണ്ടെങ്കിൽ ഭഗവാൻ പരിപൂർണനായാലല്ലേ ഭഗവാൻ അത് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ നമുക്കൊരു കുറവുണ്ടെങ്കിൽ വേറൊരാൾക്ക് നമുക്ക് ആ കുറവ് നികത്തിയിട്ട് അവർക്ക് അത് ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കില്ലല്ലോ. അപ്പൊ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ സമ്പൂർണനാണ്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയുള്ളത്?
അതും പൂർണ്ണമായിട്ട് നിൽക്കുന്നതും ഭഗവാൻ എന്നിട്ട് സമ്പൂർണനായിട്ട് അവശേഷിക്കുന്നതും. ഭഗവാൻ എപ്പോഴും രൂപമുണ്ട്, ഭഗവാൻ ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് നമ്മൾ വ്യക്തി രൂപത്തിൽ ഭഗവാനെ ആരാധിക്കാൻ നമുക്ക് സാധിക്കുന്നത് അല്ലെ. നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ ഒരു രൂപം വരുന്നുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ ഏത് രൂപത്തിൽ ആരാധിക്കാനാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ഭഗവത്ഗീതയില്? ശ്യാമസുന്ദര രൂപം. ശ്യാമസുന്ദര രൂപത്തിൽ അല്ലെ, ശ്രീകൃഷ്ണനായിട്ടുള്ള ഭഗവാന്റെ ആ രൂപം ശ്യാമസുന്ദര രൂപത്തിൽ നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു രൂപമാണ് ഭഗവാന്റെ അല്ലെ. ഭഗവാന്റെ രൂപം കാണുമ്പോൾ സന്തോഷം തോന്നാത്ത ആരെങ്കിലും ഉണ്ടോ? നമുക്ക് ഭയങ്കര മനസ്സിന് സന്തോഷം. അതാണ് സച്ചിത്താനന്ദം എന്ന് പറയുന്നത്. നമുക്കൊരു ആനന്ദം നൽകുന്ന ഒരു രൂപമാണ് ഭഗവാന്റെ. ആ ഭഗവാനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആരാധിക്കുന്നത്. പരമപുരുഷന് അനന്ത ശക്തികളുണ്ട്, അവയൊക്കെ പൂർണ്ണതയുള്ളതാണ്. ഭഗവാന് ശക്തികൾ നമുക്കറിയാം, ഭഗവാന് കുറെ ശക്തികളുണ്ട്, അനന്ത ശക്തികളുണ്ട്. അതൊക്കെ എങ്ങനെയാണ്? ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ളതാണ് എല്ലാതും. പ്രപഞ്ചത്തിലെ മറ്റൊരു ഏകകവും നിലനിൽപ്പിന് വേണ്ടി അധിക ശ്രമം നടത്താറില്ല. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തില് വേറെ ഒരു മിനിറ്റ് വായിക്കാം ഞാനത്. ബുക്ക് ഉണ്ട് എല്ലാവരുടെ കയ്യിലും? ഉണ്ട്. 12ാമത്തെ പേജില് 2ാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കാവോ ആരെങ്കിലും ഒരാള്? 12ാമത്തെ പേജില് പരിപൂർണ സത്തയ്ക്ക് പരമപുരുഷന് അനന്ത ശക്തികളുണ്ട്. അവയൊക്കെ തന്നെയും അവിടത്തെ പോലെ തന്നെ പൂർണ്ണമാണ്. അത്തരത്തിൽ ഈ പ്രാതിഭാസിക ലോകം സ്വയം സമ്പൂർണമാണ്. ഈ പ്രപഞ്ചത്തിന്റെ സംരക്ഷണത്തിനും നിലനിൽപ്പിനും വേണ്ടിയുള്ള സകലതും ഉൽപ്പാദിക്കപ്പെടാൻ ആവശ്യമായ 24 മൂലകങ്ങളുടെ ആവിർഭാവം കൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചം സുസജ്ജമാണ്. പ്രപഞ്ചത്തിലെ മറ്റൊരു ഏകവും നിലനിൽപ്പിനും വേണ്ടി അധികം ശ്രമം നടത്തേണ്ടതില്ല. പ്രപഞ്ചം സ്വന്തം സമയരേഖയുടെ അടിസ്ഥാനത്തിൽ വർത്തിക്കുന്നു. ഇത് പൂർണ്ണ സത്തയുടെ ശക്തിവിശേഷം കൊണ്ടാണ് നിശ്ചിതമായിരിക്കുന്നത്. ആ സമയം പൂർത്തിയായി കഴിയുന്നതോടെ പൂർണ്ണസത്തയുടെ ക്രമീകരണ പ്രകാരം ഈ താൽക്കാലിക പ്രാതിഭാസിക ആവിഷ്കാരങ്ങളെല്ലാം സംഭരിക്കപ്പെടുന്നു. മാതാജി, അപ്പൊ ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാന് കുറെ ശക്തികളുണ്ട് അല്ലെ. അതെല്ലാം എങ്ങനെയാണെന്ന് പറഞ്ഞു? അതെല്ലാം ഭഗവാനെ പോലെ തന്നെ പൂർണ്ണതയുള്ളതാണ് എല്ലാ ശക്തികളും. അതേപോലെ തന്നെ അത്തരത്തിൽ ഈ പ്രാതിഭാസിക ലോകം അത് എങ്ങനെയാണ്? സ്വയം സമ്പൂർണമായിട്ടുള്ളതാണ് ഈ ലോകം തന്നെ, പ്രാതിഭാസികമായിട്ടുള്ള നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിന്റെ സംരക്ഷണത്തിനും നിലനിൽപ്പിനും വേണ്ടിയിട്ടുള്ള സകലതും ഉൽപ്പാദിക്കപ്പെടാനായിട്ട് ആവശ്യമായ 24 മൂലകങ്ങളുടെ ആവിർഭാവം കൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചം സുസജ്ജമാണ്. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാൻ ഓരോന്നിനെ സൃഷ്ടിച്ചിട്ടുണ്ട്, എല്ലാം പൂർണ്ണമായിട്ടുള്ളതാണ്. ഇതിന് നിലനിൽക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ പ്രത്യേകിച്ചൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല, ശ്രമം നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ഭഗവാൻ തന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തില് സൃഷ്ടിച്ചിട്ടുണ്ട്. നമുക്ക് 24 മൂലകങ്ങളിൽ നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. 24 ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാവോ? ഓർമ്മയുണ്ടോ? നമ്മള് പറയുന്ന പുസ്തകം ഏതൊക്കെയാണ്? പഞ്ചമഹാഭൂതങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, നമ്മുടെ ഇന്ദ്രിയങ്ങള്, പിന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, പിന്നെ ഏതാണ്? ത്രിഗുണങ്ങള്. അതൊക്കെ കൂടിയിട്ടാണ് എന്ത് പറയുന്നത്? 24 എണ്ണം പറയുന്നത്. ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? പറഞ്ഞപ്പോ ആദ്യം മറന്നുപോയി. അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞ 27 അധ്യായത്തിലാണത്, ലാസ്റ്റ് ഭാഗത്തിലല്ലേ? 13ലാണോ? 13ാമത്തെ അധ്യായത്തിലാണ് തോന്നുന്നത്. മിനിറ്റ് അറിയില്ല. അതെ, 13ാമത്തെ അധ്യായത്തിലാണ് പറയുന്നത്. 6ാമത്തെ 7ാമത്തെ ശ്ലോകത്തില് നമ്മൾ പറയുന്നത് അതൊക്കെയാണ് പറയുന്നത്. ആദ്യത്തെ 5 പഞ്ചമഹാഭൂതങ്ങള്, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞ പിന്നെ ഇന്ദ്രിയ വിഷയങ്ങള്, പിന്നെ വന്നിട്ട് നമ്മൾ പറഞ്ഞത് ഏതൊക്കെയാണ്? മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം, ത്രിഗുണങ്ങൾ. ഇതെല്ലാം കൂടിയിട്ട് 24 എണ്ണം പറഞ്ഞത്. അപ്പൊ ഇതെല്ലാം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ, അപ്പൊ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ള എല്ലാത്തിനും നിലനിൽക്കാൻ വേണ്ട കാര്യങ്ങൾ എവിടെ തന്നെ ഉണ്ട്? ഈ പ്രപഞ്ചത്തിൽ തന്നെ ഉണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ശ്രമമൊന്നും നടത്തേണ്ടതായിട്ട് ആവശ്യം വരുന്നില്ല. പരിപൂർണ സത്തയെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ജീവസത്തകൾക്ക് എല്ലാ സൗകര്യങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. 84 ലക്ഷം ജീവ യോനികളിൽ പിന്നിട്ടതിന് ശേഷമാണ് മനുഷ്യജന്മം
ലഭിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത പാരഗ്രാഫ് വേറെ ആളുടെ വായിക്കാവോ? 12ാമത്തെ പേജിലെ ലാസ്റ്റ് പാരഗ്രാഫ്. പരിപൂർണ സത്തയെ സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി സൂക്ഷ്മങ്ങളായ പൂർണാംശങ്ങൾക്ക് അഥവാ ജീവസത്തകൾക്ക് എല്ലാ സൗകര്യങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. പൂർണ്ണസത്തയെ പറ്റിയുള്ള അജ്ഞതയാണ് എല്ലാത്തരം അപൂർണതാബോധത്തിനും കാരണം. മനുഷ്യജന്മം എന്നത് ജീവസത്തയുടെ പൂർണ്ണബോധത്തിനുള്ള ആവിഷ്കാരമാണ്. ജനന മരണ ചക്രത്തിൽ 8,40,000 ജീവയോനികൾ പിന്നിട്ടതിനു ശേഷമാണ് മനുഷ്യജന്മം ലഭിക്കുന്നത്. 24 ലക്ഷം ജീവയോനികൾ പിന്നിട്ടതിനു ശേഷമാണ് മനുഷ്യജന്മം ലഭിക്കുന്നത്. പൂർണ്ണബോധത്തിൽ അനുഗ്രഹീതമായ ഈ മനുഷ്യജന്മത്തിൽ ജീവസത്ത തന്റെ പൂർണ്ണത അഥവാ പരിപൂർണ സത്തയുമായുള്ള തന്റെ ശാശ്വത ബന്ധം സാക്ഷാത്കരിക്കാത്ത പക്ഷം അവൻ പരിപൂർണതയെ സാക്ഷാത്കരിക്കാനുള്ള തന്റെ അവസരം നഷ്ടപ്പെടുത്തുകയാണ്. തൽഫലമായി ഭൗതിക പ്രകൃതിയുടെ നിയമമനുസരിച്ച് വീണ്ടും ജനന മരണ ചക്രത്തിൽ പെട്ടുഴലുന്നു. മാതാജി. അപ്പൊ ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്? ഈ പരിപൂർണ സത്തയെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ജീവസത്തകൾക്ക് എന്താണ് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഭഗവാൻ നൽകിയിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മം എടുക്കാൻ കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ഭൗതിക ലോകം എങ്ങനെയുള്ളതാണ്? ദുഃഖാലയമാണെന്ന് പറയുന്നുണ്ട് ഭഗവാൻ, അല്ലെ? ഭൗതിക ലോകത്തെ ദുഃഖാലയമായിട്ടാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. ഭാഗവതത്തിൽ പറഞ്ഞത് എന്താണ്? കാരാഗൃഹമാണെന്ന് പറഞ്ഞു ഭൗതിക ലോകം. അറിയണ്ടോ? കേട്ടുണ്ടോ ഇത് രണ്ടും? ഭഗവത്ഗീതയിൽ നമ്മള് ഭാഗവതത്തിൽ പറഞ്ഞു കാരാഗൃഹമാണെന്ന് പറഞ്ഞു, അല്ലെ? അപ്പൊ ആ കാരാഗൃഹത്തിൽ വന്നിട്ട് നമ്മൾ ജന്മം എടുക്കാൻ കാരണം എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് നമ്മൾ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മം എടുത്തത്? നമുക്ക് ഭഗവാനോട് എന്ത് തോന്നി? അസൂയ തോന്നി, അല്ലെ? ഭഗവാനാണ് ശരിക്കുമുള്ള ഭോക്താവ്. എല്ലാത്തിന്റെ ആസ്വാദകൻ ആരാണ്? ഭഗവാനാണ്. പക്ഷെ നമുക്ക് തോന്നി നമുക്കും എന്തുകൊണ്ട് ആസ്വദിച്ചുകൂടാ എന്ന് തോന്നിയപ്പോ ഭഗവാൻ എന്ത് ചെയ്തു? ഒരു ഭൗതിക ലോകം സൃഷ്ടിച്ച് അങ്ങനെ ആഗ്രഹിക്കുന്നവരെ മുഴുവനും എവിടേക്കാക്കി തന്നു? നമ്മൾ ഈ പറഞ്ഞ ഭൗതിക ലോകത്തിൽ തന്നെ. നമുക്കിപ്പോ 4 ഭാഗം ഒരു വലിയൊരു വട്ടം എടുത്തു കഴിഞ്ഞാൽ അതിന്റെ 4ആക്കി മുറിച്ചു കഴിഞ്ഞാൽ 3 ഭാഗം ആത്മീയ ലോകമാണ്. ചെറിയൊരു ഭാഗം മാത്രമാണ് എന്തുള്ളത്? ഭൗതിക ലോകം. ഈ കാരാഗൃഹം. ആ കാരാഗൃഹത്തിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത് ഇപ്പൊ. അപ്പൊ എന്നിട്ട് അതിനുശേഷം ഭഗവാൻ എന്ത് ചെയ്തു? അതായത് ഒരു ദുർഗുണ പാഠശാലയാണെന്ന് വിചാരിക്കും നമ്മളിപ്പോ. അങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അതിനുശേഷം നമുക്ക് എന്ത് പറഞ്ഞു? കാരണം നമ്മളെ സ്ഥിരമായിട്ട് ഇവിടെ നിർത്താനുള്ളതല്ലല്ലേ നമ്മൾ ശരിക്കും എവിടെ നിൽക്കേണ്ടവരാണ്? നമ്മൾ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാന്റെ ലോകത്തിൽ വസിക്കേണ്ടവരാണ് നമ്മൾ ഭഗവത് സേവനം ചെയ്തുകൊണ്ട്. അപ്പൊ അതിനുശേഷം ഭഗവാൻ ശാസ്ത്രങ്ങളും വേദങ്ങളും എല്ലാതും നമുക്ക് തന്നു. കാരണം നമ്മളത് പഠിച്ച് നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് തിരിച്ച് നമ്മൾ പരീക്ഷ എഴുതി പാസ്സായിട്ട് നമുക്ക് എവിടേക്ക് പോകണം? തിരിച്ച് ആ ലോകത്തിലേക്ക് പോകണം. അപ്പൊ എക്സാം പാസ്സാവുന്നവരെ എങ്ങോട്ട് കടത്തും? അങ്ങോട്ട് കൊണ്ടുപോകും. അല്ലാത്തവർ ഇവിടെ തന്നെ ഇരിക്കും. വീണ്ടും പഠിക്കും. എപ്പോഴാണോ നമ്മളത് പഠിച്ച് പാസ്സാവുന്നത് അപ്പൊ നമുക്ക് എങ്ങോട്ട് പോകാം? അങ്ങോട്ട് പോകാം. അതാണ് നമ്മളുടെ ഒരു അവസ്ഥ. നമ്മളപ്പോ അതുവരെ ഇവിടെ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, റീടെസ്റ്റ് എഴുതി നമ്മൾ സപ്ലി എഴുതിക്കൊണ്ടിരിക്കും. അതിങ്ങനെ റൊട്ടേഷൻ. എത്ര വയസ്സില്ല. സാധാരണ എക്സാമിന് നമുക്ക് അറിയല്ലേ ഒരു ഏജ് ലിമിറ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ഏജ് ലിമിറ്റ് ഒന്നുമില്ല. നമുക്ക് എത്ര നാള് വേണമെങ്കിലും എത്ര സമയം വേണമെങ്കിലും എടുത്ത് എക്സാം എഴുതിക്കൊണ്ടേ ഇരിക്കാം. പാസ്സാവുന്ന ക്രമം അനുസരിച്ച് നമുക്ക് കയറി പോയിക്കൊണ്ടിരിക്കുക ഇവിടെ. അതാണ് നമ്മളിവിടെ നടക്കുന്നത്. അപ്പോ നമുക്ക് സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ജീവാത്മാക്കൾക്ക് അതിനുള്ള എല്ലാ സൗകര്യവും ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? നമ്മൾ പറഞ്ഞു ഇപ്പൊ ഒരു ജയിലിലാണെന്നല്ല, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു. അപ്പൊ അവിടെ നമുക്ക് ജീവിക്കാൻ വേണ്ട സൗകര്യങ്ങളും തന്നിട്ടുണ്ട്. കാരണം നമുക്ക് ഇവിടെ ഭക്ഷണം വേണം, നമുക്ക് വിശക്കുണ്ട്, നമുക്ക് ഓരോ പ്രവർത്തികൾ ചെയ്യാനുണ്ട്. അപ്പൊ അതിനൊക്കെ ഉള്ള സൗകര്യങ്ങളും നമുക്ക് എവിടെ തന്നിട്ടുണ്ട്? ഈ കാരാഗൃഹത്തിൽ നമുക്ക് തന്നിട്ടുണ്ട്. അതിനാണ് ഭഗവാൻ മറ്റുള്ള ദേവന്മാരെയൊക്കെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ തരാൻ വേണ്ടിയിട്ട്. വെള്ളത്തിന് വെള്ളം, വായുവിന് വായു, എന്തൊക്കെ വേണം നമുക്കതൊക്കെ ഓരോരുത്തരിലൂടെ നമുക്കതൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ അനുഭവിച്ച് നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ സൗകര്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇവിടെ നിൽക്കാം. അതിനുശേഷം നമ്മൾ പഠിച്ച് നമ്മൾ എപ്പോഴാണോ മനസ്സിലാക്കുന്നത് അപ്പൊ നമുക്ക് തിരിച്ചു വിടന്ന് പോവുകയും ചെയ്യാം. അതാണ് നമ്മളെ ഈ ഭൗതിക ലോകത്തിൽ നടക്കുന്നത്. നമ്മളെ ചെറിയൊരു പിക്ചർ അതാണ് വരുന്നത്. മനസ്സിലായ എല്ലാവർക്കും ഞാൻ പറഞ്ഞത്? മനസ്സിലായി. അപ്പൊ ജനന ചക്രത്തിൽ അതായത് 84 ലക്ഷം ജീവവർഗങ്ങളാണുള്ളത്. 84 ലക്ഷമാണ്. അത് ഒട്ടും മറക്കരുത്. കാരണം ഇപ്പൊ നമ്മൾ കുറെ നാളായിട്ട് പഠിച്ചത് നമ്മളെ ഉള്ളിൽ തറായി കഴിഞ്ഞു. നമ്മളെ പോലുള്ള ജീവിവർഗങ്ങൾ 84 ലക്ഷം ഉണ്ട്. അത് മനുഷ്യരാവാം, മൃഗങ്ങളാകാം, സസ്യങ്ങളാകാം, പക്ഷി മൃഗാദികൾ, ഇതെല്ലാത്തിലും വന്നിട്ട് 84 ലക്ഷം ഉണ്ട്. ഇത്
84 ലക്ഷത്തിലൂടെ നമ്മൾ കടന്ന് നമ്മൾ എവിടേക്ക് എത്താണ് മനുഷ്യജന്മം കിട്ടുന്നത്. മറ്റുള്ള ജന്മത്തിനും മനുഷ്യജന്മത്തിനുള്ള പ്രത്യേകത എന്താണ്? മറ്റുള്ളതിൽ നിന്ന് മനുഷ്യജന്മത്തിനുള്ള പ്രത്യേകത, മറ്റുള്ള പക്ഷികൾ ഒക്കെ എടുത്തു കഴിഞ്ഞാല് മനുഷ്യജന്മത്തിന്റെ പ്രത്യേകത എന്താണ്? ചിന്താശക്തി ഉണ്ട് അല്ലെ? നമുക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ട്, ചിന്താശക്തി, മാത്രമല്ല വിവേചിച്ചറിയാനുള്ള ബുദ്ധി നമുക്കുണ്ട്. മനുഷ്യ ജന്മത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുന്നുള്ളൂ? നമുക്ക് പരിപൂർണതയിൽ എത്താനായിട്ട്, ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് നമുക്ക് സാധിക്കുന്നത് ഏത് ജന്മത്തിലൂടെയാണ്? മനുഷ്യ ജന്മത്തിലൂടെയാണ് നമുക്ക് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട, വിശേഷപ്പെട്ട, ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജന്മമാണ് എന്ത്? മനുഷ്യജന്മം. കാരണം അതിലൂടെ മാത്രമേ നമുക്ക് തിരിച്ചെങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ? ഭഗവാന്റെ ലോകത്തിലേക്ക് ായിട്ട് സാധിക്കുള്ളൂ. കാരണം നമ്മൾ ഈ പറഞ്ഞ ശാസ്ത്രങ്ങൾ ഇതൊക്കെ മനസ്സിലാവണമെങ്കിൽ നമുക്ക് അത്യാവശ്യം എന്ത് വേണം? ബുദ്ധിബോധം വേണം അല്ലെ? അത് ബാക്കി എല്ലാ കാര്യങ്ങളും മനുഷ്യരും മൃഗം ഒരുപോലെ തന്നെയാണ്. അവരും എന്ത് ചെയ്യുന്നുണ്ട്? ഉറങ്ങുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, മക്കൾ ഉണ്ടാവുന്നുണ്ട്, അവരും കല്യാണം കഴിക്കുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്, അവർക്കും കുടുംബമുണ്ട്, വീടുണ്ട്, ഒക്കെ ഉണ്ട്. നമ്മൾ പക്ഷെ നല്ല ഭംഗിയിലൊക്കെ വീടുണ്ടാക്കുന്നു, നല്ല ഭംഗിയിൽ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്നു. പക്ഷെ ഇതൊക്കെ ആരും ചെയ്യുന്നുണ്ട്? അവരും ചെയ്യുന്നുണ്ട്. നമ്മൾ വീട്ടിൽ കിടന്നുറങ്ങുന്നു, അവരെന്ത് ചെയ്യും? ഈ പ്രകൃതിയിൽ കിടന്നുറങ്ങുന്നു എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ അല്ലെ? അവർക്കും മക്കളുണ്ട്, അവരും അച്ഛനും അമ്മയാണ്, നമ്മുടെ അച്ഛനും അമ്മയാണ്, നമ്മളെ അച്ഛനമ്മ എന്ന് വിളിക്കുന്നുണ്ട്, അവരും അവരുടെ ഭാഷയിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ? എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടോ നമ്മളും അവരും തമ്മിൽ? ഇല്ല. അപ്പൊ ഒരേ ഒരു വ്യത്യാസം നമുക്ക് എന്താ പറയാൻ പറ്റുന്നത്? നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ ബുദ്ധിയുണ്ട്. നമുക്ക് ആ വിവേചിച്ചറിയാനുള്ള ഒരു ബുദ്ധി ഉള്ളത് കൊണ്ട് അത് നമ്മൾ എന്ത് ചെയ്യണം? പ്രയോജനപ്പെടുത്തുക. അതിനാണ് നമുക്ക് ഈ ഒരു ജന്മം നമുക്ക് തന്നിരിക്കുന്നത്. മനുഷ്യജന്മത്തിൽ പരിപൂർണതയെ സാക്ഷാത്കരിക്കാത്ത പക്ഷം ഭൗതിക പ്രകൃതിയുടെ നിയമം അനുസരിച്ച് വീണ്ടും ജനന മരണ ചക്രത്തിൽ ഉൾപ്പെടുന്നു. അപ്പോ നമ്മളത് മുഴുവനായില്ലെങ്കിൽ, നമ്മൾ മനുഷ്യജന്മത്തിലാണ് നമുക്കിത് സാധിക്കുന്നത്, അത് നമ്മൾ ചെയ്യാത്ത പക്ഷം, മനുഷ്യനായി നിന്നിട്ടും നമുക്കത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? വീണ്ടും നമ്മൾ എന്ത് വേണ്ടി വരും? നമ്മൾ ഈ നിയമത്തിൽ, ഭൗതിക പ്രകൃതിയുടെ നിയമമുണ്ട്, ജയിലിൽ ഓരോ നിയമങ്ങൾ ഉണ്ടാവും അല്ലെ? അതേപോലെ തന്നെ ഈ ഭൗതിക പ്രകൃതിയുടെ നിയമം അനുസരിച്ച് നമ്മൾ ആ ജനന മരണ ചക്രത്തില് വീണ്ടും നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. റീടെസ്റ്റ് എഴുതിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും, നമ്മൾ എക്സാം എഴുതിക്കൊണ്ടിരിക്കേണ്ടി വരും. പാസ്സാകുമ്പോ അപ്പുറത്തേക്ക് പോകാം, അല്ലെങ്കിൽ വീണ്ടും നമ്മൾ ഇങ്ങനെ എന്ത് ചെയ്യുക? സപ്ലൈ എഴുതി പോയിക്കൊണ്ടിരിക്കുക. അതാണ് നമ്മളിവിടെ നടക്കുന്നത്. നാം ജീവിതത്തിലെ ഇന്ദ്രിയ സുഖാസ്വാദനത്തിന് വേണ്ടി പ്രകൃതിയിലെ വിഭവങ്ങളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കരുത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മുടെ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട്, നമുക്കിപ്പോ ഈ കാരാഗൃഹത്തിൽ അല്ലെങ്കിൽ ഭൗതിക ലോകത്തിൽ നമ്മൾ നിൽക്കുമ്പോ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? പ്രകൃതിയിലെ വിഭവങ്ങളെ ചൂഷണം ചെയ്യാനായിട്ട് ശ്രമിക്കാനായിട്ട് പാടില്ല. കാരണം ഇന്ദ്രിയ ആസ്വാദനമാകുന്ന ജീവിതം എന്താണ്? ഇത് മായയാണ് അല്ലെ? നമുക്കറിയാം. നമ്മള് ഒന്നാമത്തെ ലെവലിൽ നമ്മളൊരു എന്താ പറഞ്ഞ ഭൗതിക സാഗരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മള് ഒരു ജീവാത്മാവിനെ കാണുന്നുണ്ട്, ഒരു മരത്തിൽ തൂങ്ങിക്കിടക്കുന്ന ജീവാത്മാവിനെ. ഓർമ്മയുണ്ടോ? നമ്മൾ കണ്ടത് ലെവൽ 1 പഠിച്ചത്. ഒരു ജീവാത്മാവ് മരത്തുമ്മല് തൂങ്ങിക്കിടക്കാണ്, തൊട്ടടുത്ത് ഭഗവാൻ കൈ നീട്ടി നിൽക്കുന്നുണ്ടായിരുന്നു, താഴെ എന്താണ് പാമ്പുകളുടെ ഒരു കുളം ഉണ്ടായിരുന്നു, തേനീച്ചക്കൂട്. ഓർമ്മയുണ്ടോ? അത് ഞാൻ കുളത്തിൽ അതല്ലേ? മുതലക്കുളം താഴെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചിത്രം കാണിച്ചു, വെളുപ്പും, അതായത് കറുത്തതും വെളുത്തതും കണ്ടില്ലേ? ഒന്ന് അതായത് രാത്രിയും പകലും, അതല്ലേ? മനസ്സിലായല്ലോ? രാത്രി പകല് നമ്മൾ ആയുസ്സാണ് അത് പറയുന്നത് അല്ലെ? അപ്പൊ അതില് നമ്മൾ എന്താണ്? വല്ലപ്പോഴും കിട്ടുന്ന സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? അവിടെ തേൻ തുള്ളി ഒറ്റ വീഴുന്നുണ്ടായിരുന്നു അല്ലെ? വല്ലപ്പോഴാണ് ആ തേന്റെ തുള്ളി കിട്ടുന്നത്. ആ തേൻ തുള്ളിക്ക് വേണ്ടിയിട്ട് നമ്മൾ കടന്നലിന്റെ കുത്തും സഹിച്ച് നമ്മൾ ആ മരത്തിൽ തൂങ്ങിക്കിടക്കാണ്. പിച്ചത് ഓർമ്മയുണ്ടല്ലോ? എല്ലാവർക്കും ഇപ്പൊ മനസ്സിലായില്ലേ അത്? അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന ഒരു സന്തോഷം, അതും നമ്മളുടെ ഇന്ദ്രിയാസ്വാദനാണത്. നമ്മൾ വിചാരിക്കുകയാണ് നമുക്കത് സുഖമാണെന്ന്. ആ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ സുഖം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളുടെ ഈ ഭൗതിക പ്രകൃതിയിലെ വിഭവങ്ങളെയൊക്കെ ചൂഷണം ചെയ്ത് നമ്മളിവിടെ നിൽക്കുകയാണ്. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിച്ച് നമുക്കായ ഒരു ആസ്വാദനത്തിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറെ ദുഃഖങ്ങൾ ഉണ്ടാവും, വല്ലപ്പോഴും ഒരു സുഖം ഉണ്ടാവും. പക്ഷെ നമ്മളുടെ ആ വിചാരം എന്താണ്? നമുക്ക് ഇതൊക്കെ സുഖമാണെന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. അത് നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ പ്രശ്നമാണത്. നമ്മളാണ് അങ്ങനെ ചിന്തിക്കുന്നത്. ശരിക്കും നമുക്ക് ദുഃഖം തന്നെയാണ് അവിടെ ഉള്ളത്, ഈ ഭൗതിക ലോകത്തുള്ളത്. പക്ഷെ നമ്മൾ ചിന്തിക്കുക എന്താണ്? സുഖാണെന്ന് നമ്മൾ ചിന്തിച്ച് നമ്മൾ ആ ജീവിതം മായയിൽ പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കരങ്ങൾ ശരീരത്തോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് ഒരു പൂർണ്ണ ഏകകമായി വർത്തിക്കുന്നത്. അതുപോലെ ജീവസത്ത
പൂർണ്ണസത്തയുടെ ഭാഗവും അംശവുമാണ്. പൂർണ്ണസത്തയിൽ നിന്ന് വേർപെട്ടാൽ മായയുടെ പ്രാതിനിധ്യം കൊണ്ട് ജീവസത്തയ്ക്ക് പൂർണ്ണ സംതൃപ്തി ലഭ്യമാകുന്നില്ല. ഹരേ കൃഷ്ണ. അടുത്ത പാരഗ്രാഫ് വായിക്കാവോ? 13-ാമത്തേല് 2-ാമത്തെ പാരഗ്രാഫ്. നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി പ്രകൃതിയിൽ എന്നിട്ടുള്ളത്. നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി പ്രകൃതിയിൽ എല്ലാവിധ ക്രമീകരണങ്ങളും ഉണ്ടെന്ന് അറിയാത്തത് കാരണം നാം ഇന്ദ്രിയ സുഖാസ്വാദനത്തിന്റെ പരിപൂർണത എന്ന് വിളിക്കപ്പെടുന്ന ജീവിതത്തിനു വേണ്ടി പ്രകൃതിയിലെ വിഭവങ്ങളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കരുത്. പൂർണ്ണ സത്തയുമായി ബന്ധപ്പെടാതെ സ്വതന്ത്രനായി ജീവസത്തയ്ക്ക് ആസ്വദിക്കാൻ കഴിയാത്തതിനാൽ ഇന്ദ്രിയ ആസ്വാദനമാകുന്ന ആ ജീവിതം മായയാണ്. ശരീരത്തിന്റെ ഭാഗമായ കരങ്ങൾ ശരീരത്തോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് ഒരു പൂർണ്ണ ഏകകമായി വർത്തിക്കുന്നത്. കൈ ശരീരത്തിൽ നിന്നും വേർപെടുത്തിയാൽ കൈ പോലെ തോന്നപ്പെടുമെന്നതല്ലാതെ യഥാർത്ഥത്തിൽ ഒരു കൈക്കുണ്ടായിരിക്കേണ്ട ശക്തി അതിനുണ്ടാവില്ല. അതുപോലെ ജീവസത്ത പൂർണ്ണസത്തയുടെ ഭാഗവും അംശവുമാണ്. അതിനെ പൂർണ്ണസത്തയിൽ നിന്ന് വേർപെടുത്തിയാൽ മായ പ്രാതിനിധ്യം കൊണ്ടുള്ള പൂർണ്ണതയാൽ ജീവസത്തയ്ക്ക് പൂർണ്ണ സംതൃപ്തി ലഭ്യമാക്കാനാവില്ല. ഹരേ കൃഷ്ണ. അടുത്ത പാരഗ്രാഫ് വായിച്ചോളൂ. മനുഷ്യജന്മത്തിന്റെ പൂർണ്ണത സാക്ഷാത്കരിക്കാൻ കഴിയുന്നത് പൂർണ്ണസത്തയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ മാത്രമാണ്. സാമൂഹ്യമായോ രാഷ്ട്രീയമായോ വർഗീയമായോ അന്തർദേശീയമായോ ആയി ഈ ലോകത്തുള്ള എല്ലാ സേവനങ്ങളും പൂർണ്ണസത്തയുമായി പൊരുത്തപ്പെടാത്ത കാലത്തോളം അപൂർണമായി തന്നെ നിൽക്കും. എല്ലാ പൂർണ്ണസത്തയുമായി ബന്ധപ്പെടുത്തി ചെയ്തു കഴിഞ്ഞാൽ ചേർന്നു നിൽക്കുന്ന അംശങ്ങളും സ്വയം പൂർണ്ണങ്ങളായി തീരുന്നു. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ എന്താ പറഞ്ഞത്? കരങ്ങൾ ശരീരത്തിനോട് ചേർന്നിരിക്കുമ്പോ മാത്രമാണ് അതെന്തായിട്ട് വർത്തിക്കാൻ സാധിക്കുന്നത്? പൂർണ്ണമായിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നത് അല്ലെ? ഇപ്പൊ നമുക്കറിയാം, നമുക്ക് ശരീരത്തില് കൈയില്ല, ആ കൈ കൊണ്ട് വേറെ നമുക്കിപ്പോ കൈ കൊണ്ട് കുറെ പ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ശരീരത്തിൽ ചേർന്നിരിക്കണില്ലെങ്കിൽ ആ കൈ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അതേപോലെ തന്നെയാണ് നമ്മൾ എന്ത് പറയണത്? ജീവാത്മാവ് പൂർണ്ണസത്തയുടെ ഭാഗവും അംശവും തന്നെയാണ്. പക്ഷെ അതിൽ നിന്ന് വേർപെട്ട് നിന്നാൽ എന്താണ്? നമ്മൾ ആരും സ്വാധീനിക്കാണ്? മായയുടെ സ്വാധീനം നമുക്ക് വരാണ് ചെയ്യുന്നത്. അപ്പോ ആ ജീവാത്മാവിന് എന്തുണ്ടാവില്ല? ഒരിക്കലും പരിപൂർണത കൈവരിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ആത്മസാക്ഷാത്കാരം നേടണം അല്ലെ? അതായത് ആ പൂർണ്ണ സാക്ഷാത്കാരം കിട്ടുന്നത് എപ്പോഴാണ്? ആത്മാവിന് സാക്ഷാത്കാരം കിട്ടുന്നത് അത് ഭഗവാന്റെ അംശമാണ്. ഭഗവാനോട് ചേർന്നിരിക്കുമ്പോഴാണ് അതിനെന്ത് കിട്ടുന്നത്? അതിന് പരിപൂർണത അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ മനുഷ്യ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്? ആത്മാവിനെ അതിന്റെ ആ പൂർണ്ണമായിട്ടുള്ള സാക്ഷാത്കാരത്തിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാ? നമ്മളെ മനുഷ്യ ശരീരം കൊണ്ട് എത്രത്തോളം നമുക്ക് ആ ജീവാത്മാവിനെ പരിപൂർണതയിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ അത് നമ്മൾ ചെയ്യാം എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നത്. അല്ലാതെ ഒരിക്കലും ആ ജീവാത്മാവിന് എന്ത് നേടാൻ സാധിക്കില്ല? സമ്പൂർണത നേടാൻ അല്ലെങ്കിൽ പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ മനുഷ്യജന്മത്തിന്റെ പൂർണ്ണത കൈവരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. കാരണം നമ്മളെ മനുഷ്യജന്മത്തിന്റെ ഉദ്ദേശം എന്ന് പരമമായ നമ്മളെ ധർമ്മം എന്താണ്? ഭഗവത് സേവനമാണ് അല്ലെ? യഥോ ഭക്തി എന്താ പറഞ്ഞത്? ഭഗവാന്റെ സേവനം തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലെ? മനുഷ്യജന്മത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് ഭക്തിയുത സേവനം, ഭഗവത് സേവനം ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാ? ഭഗവത് സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഈ ലോകത്തുള്ള എല്ലാ സേവനങ്ങളും പൂർണ്ണ സത്തയുമായി പൊരുത്തപ്പെടാത്ത കാലത്തോളം അപൂർണമായിട്ട് തന്നെ നിലനിൽക്കും. അപ്പൊ ഈ ലോകത്തുള്ള എല്ലാ സേവനങ്ങളും എങ്ങനെയാണ്? എപ്പോഴാണോ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാത്തത്, ഭഗവാനുമായിട്ട് പൊരുത്തപ്പെടാതെ പോകുന്നത്, അത്രത്തോളം അതെന്താണ്? അപൂർണമായിട്ടുള്ളതാണ്. ഭഗവാനുമായിട്ട് കണക്ട് ചെയ്താൽ മാത്രമേ എന്തൊരു കാര്യത്തിനും എന്ത് കിട്ടുന്നുള്ളൂ? പൂർണ്ണത കിട്ടുന്നുള്ളൂ. അല്ലെങ്കിൽ അത് എപ്പോഴും അപൂർണമായിട്ട് തന്നെ നിലനിൽക്കും. നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് സന്തോഷം കിട്ടണമെങ്കിൽ അത് എന്ത് വേണം? ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യണം അല്ലെ? ഭഗവാനായിട്ട് കണക്ട് ചെയ്താൽ മാത്രമേ അതിനെപ്പോഴും എന്ത് വരുന്നുള്ളൂ? ഒരു പൂർണ്ണത വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ സേവനങ്ങളും ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കണം. നമ്മുടെ ലക്ഷ്യം, പരമമായ ധർമ്മം എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനം, ഭഗവത് സേവനമാണ്.
ആ ഭഗവത് സേവനം ചെയ്യാന്നുള്ളതായിരിക്കണം നമ്മുടെ ഓരോ ജീവാത്മാക്കളുടെയും മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം. അതല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ്, നമ്മള് അപൂർണമായിരിക്കും. നമ്മള് പരിപൂർണത്തിലേക്ക് എത്താനായിട്ട്, ആ ജീവാത്മാവിന് പരിപൂർണത്തിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല, സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കില്ല. എല്ലാ പൂർണ്ണസത്തയുമായി ബന്ധപ്പെടുത്തി ചെയ്തു കഴിഞ്ഞാൽ ചേർന്ന് നിൽക്കുന്ന അംശങ്ങളും സ്വയം പൂർണ്ണമായി തീരും. അപ്പൊ നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ എന്തായിട്ട് മാറാണ്, ഭഗവാന്റെ അംശമായിട്ടുള്ളതാണ്. നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളും സ്വയം എന്തായിട്ട് മാറും, പൂർണ്ണമായിട്ട് തീരാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे. हरि हरि बोल. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. പ്രണാമം. മനസ്സിലായോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം ആദ്യം തന്നെ. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവിടെ ക്ലിയർ ആവും. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു, വേദം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? അറിവ്. വേദം എന്ന് പറഞ്ഞാല് അറിവ് എന്നാണ് പറയുന്നത്. ബദ്ധാത്മാവിന്റെ കാണുന്ന 4 ന്യൂനതകൾ എന്തൊക്കെയാണ്? ഇന്ദ്രിയങ്ങൾ അപൂർണങ്ങളാണ്. അതായത് 4 കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു, നമ്മളെ നമുക്ക് തെറ്റ് പറ്റുന്നതാണ്. പിന്നെ മായയ്ക്ക് വശംവദരാകുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കാനുള്ള പ്രവണതയുണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണങ്ങളാണ്. കാര്യങ്ങള് നമുക്കുള്ള ന്യൂനതകളാണത്. വേദത്തിന്റെ മറ്റൊരു പേരെന്താണ്? ശ്രുതി. വേദത്തിന്റെ മറ്റൊരു പേര് ശ്രുതി എന്നും വേദത്തിനെ പറയാനായിട്ട് സാധിക്കും. വൈദിക ജ്ഞാനത്തെ ശബ്ദ പ്രമാണം എന്ന് വിളിക്കാൻ കാരണം എന്താണ്? ശ്രുതി. അതായത് നമ്മൾ എന്താ ചെയ്യണത്? വൈദിക ജ്ഞാനത്തെ ശ്രവണത്തിൽ കൂടി ലഭിക്കുന്ന ജ്ഞാനം. അതെ, ശ്രവണത്തിലൂടെ ലഭിക്കുന്ന ജ്ഞാനമായതുകൊണ്ട് നമ്മൾ എന്ത് പറയാണ്? വൈദിക ജ്ഞാനത്തെ ശബ്ദ പ്രമാണം. കാരണം നമ്മൾ പറഞ്ഞു ആരിൽ നിന്ന് വന്നതാണത്? ഭഗവാനിൽ നിന്ന് വന്നതാണ് അല്ലെ. അപ്പൊ ഭഗവാനിൽ നിന്ന് ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. പിന്നെ വ്യാസ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ പിന്നെയാണ് എഴുതി വന്നത്. ഭഗവാൻ ആദ്യം എഴുതി നോട്ടായിട്ടാണോ കൊടുത്തത് ബ്രഹ്മാവിന്? അല്ല അല്ലെ. ബ്രഹ്മാവിന്റെ ഹൃദയത്തിലാണ് കൊടുത്തത് അല്ലെ. തേനേ ബ്രഹ്മഹൃദയാദി കവി എന്ന് പറയണല്ലേ. എന്താ പറഞ്ഞ ഭാഗവതത്തിൽ പറയണ അങ്ങനെയല്ലേ നമ്മള്. അപ്പൊ എങ്ങനെയാ പറയണത്? തേനേ ബ്രഹ്മഹൃദയാദി. ഭഗവാൻ ഹൃദയത്തിലാണ് കൊടുത്തത് ബ്രഹ്മാവിന് ആദ്യമായിട്ട് ജ്ഞാനം കൊടുത്തത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് പറയാം? ഇത് ശബ്ദ പ്രമാണം എന്ന് പറയാം. ഒരു ആധ്യാത്മിക ഗുരുവിന് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ്? നമ്മൾ ക്ലാസ് തുടങ്ങിയ സമയത്ത് പറഞ്ഞില്ലേ, ഗുരു എങ്ങനെയുള്ള വ്യക്തിയായിരിക്കണം? വൈദിക സന്ദേശം ശരിയായ സ്രോതസ്സിൽ നിന്ന് ശരിയായി കേട്ട് പഠിച്ച ആളായിരിക്കണം. പിന്നെ പരിപാലിക്കണം. ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. അതായത് ആ പരമ്പരയിലൂടെ വന്ന വ്യക്തിയായിരിക്കണം. ശരിയായ സ്രോതസ്സിൽ നിന്ന് കേട്ട് പഠിച്ച വ്യക്തിയായിരിക്കണം ആര്? നമ്മളെ ഗുരു എന്ന് പറയുന്നത്. തുടക്കത്തിൽ ഒരു വേദം മാത്രം ഉണ്ടായിരുന്നതിനെ 4 വേദങ്ങളായിട്ട് തിരിച്ചത് ആരാണ്? വേദവ്യാസനാണ്. എന്തുകൊണ്ടാണ് അതിന് കാരണം? അങ്ങനെ തിരിക്കാൻ കാരണം എന്താണ്? കലിയുഗത്തിലെ ജനങ്ങൾ അല്പായുസുക്കളും ഓർമ്മശക്തി കുറഞ്ഞവരും ബുദ്ധി കൂർമ്മത ഇല്ലാത്തവരുമായിരിക്കുമെന്ന് അവിടുന്ന് മനസ്സിലായതുകൊണ്ട്. കാരണം ഭഗവാന്റെ തന്നെ അവതാരമാണ് അല്ലെ. വ്യാസമഹർഷി ആരാണ്? ഭഗവാന്റെ തന്നെ അവതാരമായതുകൊണ്ട് അറിയാം എല്ലാ കാര്യങ്ങളും വരാൻ പോകുന്നത് എങ്ങനെയാണെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് അത് 4 തിരിച്ചിട്ട് അത് ഏതൊക്കെയാണത്? ഋഗ്വേദം, സാമവേദം, അഥർവവേദം, യജുർവേദം. 4 വേദങ്ങൾ. ഓക്കെ. അടുത്തത് ദ്വിജബന്ധു എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ദ്വിജബന്ധു എന്ന് പറഞ്ഞാല് കുലത്തിൽ ജനിച്ചിട്ടും ഉചിതമായ യോഗ്യതകൾ നേടാതെ പോയവർ അവരാണ് അതായത് നമ്മൾ ഉന്നത കുലത്തിൽ ജാതരായിട്ട് നമുക്ക് എന്ത് പറ്റുന്നില്ല, എന്ത് ചെയ്യുന്നില്ല. ഇപ്പൊ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു, പക്ഷെ ബ്രാഹ്മണന്റെ ഗുണങ്ങളൊന്നും ഇല്ലാത്ത പക്ഷം നമുക്ക് അവരെന്ത് പറയാം? ദ്വിജബന്ധു എന്ന് പറയാം. ഉന്നത കുലത്തിൽ ജനിച്ചെങ്കിലും അത് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, ഗുണങ്ങളൊന്നും അവർക്കില്ലെങ്കിൽ അവരെ നമുക്ക് ദ്വിജബന്ധു എന്ന് പറയാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് വേദവ്യാസൻ ശ്രീമദ് ഭാഗവതം രചിക്കാൻ ഇടയായത്? എന്തുകൊണ്ടാണ്? ഇപ്പോ നമ്മൾ ഈ പറഞ്ഞ പോലെ പുരാണങ്ങളും ഉപനിഷത്തുകളും അതിനെന്തൊക്കെ രചിച്ചത് അദ്ദേഹം?
അദ്ദേഹം പതിനെട്ട് വേദങ്ങൾ പുരാണങ്ങളിൽ രചിച്ചു, മഹാഭാരതം. അല്ലേ? എന്നിട്ടും അദ്ദേഹത്തിന് എന്ത് വന്നില്ല? സംതൃപ്തി വന്നില്ല, തൃപ്തി വന്നില്ല. അപ്പൊ അങ്ങനെ ആരോട് പറയാണ്? നാരദ മഹർഷിയോട് പറഞ്ഞപ്പോ നാരദ മഹർഷി നിർദ്ദേശിക്കുകയാണ് എന്ത്? ഭഗവാനെ കുറിച്ച് എഴുതാനായിട്ട്, ഭഗവാനെ കുറിച്ച് വിസ്തരിച്ച് എഴുതാൻ പറഞ്ഞപ്പോഴാണ് എന്ത് ചെയ്യുന്നത്? ഭാഗവതം രചിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയാണ് ഭാഗവതം രചിക്കാനായിട്ട് കാരണമാകുന്നത്. വേദാന്ത സൂത്രം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥാക്കുന്നത്? വേദാന്ത സൂത്രം എന്ന് പറഞ്ഞാല് വൈദിക ജ്ഞാനം, വൈദിക ജ്ഞാനത്തിന്റെ സംഗ്രഹം. അതായത് ഇപ്പൊ നമ്മള് ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളായിരിക്കണമെന്നില്ല. നമുക്ക് ലോജിക്കലായിട്ട് നമുക്ക് ചിന്തിക്കുമ്പോൾ കുറെ കൺഫ്യൂഷൻ വരുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അത്ര പെട്ടെന്ന് ഗ്രഹിക്കാൻ സാധിക്കണമെന്നില്ല. നമ്മൾ ഇവിടെ പറഞ്ഞത് ഒരു വേർഡിന് അവിടെ അപ്പുറത്ത് പറയുന്നത് വേറെ രീതിയിലായിരിക്കും. അപ്പൊ നമുക്ക് ആകെ കൺഫ്യൂഷൻ ആയിരിക്കും അത്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ക്യാപ്സ്യൂള് പോലെ, അത് ഇത്തിരി കൂടി നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ ക്യാപ്സ്യൂള് പോലെ നമുക്കത് പറഞ്ഞ് തരികയാണെങ്കിൽ അതാണ് നമ്മൾ എന്ത് പറയുക, വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. അതിന് ഒരു നരേഷൻ കൊടുക്കും. അതായത് എന്തുകൊണ്ടാണ് ഇതിനിവിടെ ഇങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ അവിടെ എന്തുകൊണ്ട് അതിനങ്ങനെ പറഞ്ഞു എന്നുള്ളത് നമ്മള് ചെറിയ നോട്ട് എഴുതില്ലേ, നമ്മള് അങ്ങനെ ചെയ്യുന്നത്, അതിനെയാണ് നമ്മൾ എന്ത് പറയാ, വേദാന്ത സൂത്രം എന്ന് പറയാം. അപ്പൊ നമുക്ക് പറയാവുന്നത് വെച്ചാല് വേദാന്ത സൂത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വൈദിക ജ്ഞാനത്തിന്റെയും സംഗ്രഹത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. കാരണം ഇപ്പൊ വേദങ്ങളും ഉപനിഷത്തുകളൊക്കെ പഠിക്കാന്ന് വെച്ചാൽ കുറെ ഉണ്ട് അല്ലെ. അത് സംഗ്രഹമായിട്ട് ചെയ്യുക, അതിനെയാണ് വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇനി അടുത്തത് ധ്യാന ശ്ലോകം എന്താണെന്ന് വ്യക്തമാക്കുക. ധ്യാന ശ്ലോകത്തിൽ എന്താ നമ്മളിപ്പോ പറഞ്ഞത്? പൂർണ്ണമത അതല്ലേ ധ്യാന ശ്ലോകം. അതിലെന്താ പറഞ്ഞത്? അർത്ഥം എഴുതല്ലേ? അതെന്താ പറഞ്ഞത്? ഒന്ന് പറഞ്ഞൊരാള്. ധ്യാന ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? പരമദിവ്യത്തെ പുരുഷൻ സത്യവും പൂർണ്ണവുമാകൽ അദ്ദേഹത്തിൽ നിന്ന് ഉത്പദിക്കുന്ന ഈ പ്രാതിഭ എല്ലാതും പൂർണ്ണമാണ്. പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്നതെല്ലാം സ്വയം പൂർണ്ണങ്ങളാണ്. ഭഗവാൻ പൂർണ്ണനാകിയാൽ അദ്ദേഹത്തിന് അനേക പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണ്ണനായി തന്നെ അവശേഷിക്കുന്നു. എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ. ഭഗവാൻ സത്യവുമാണ്, പൂർണ്ണമാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നത് എല്ലാതും എങ്ങനെയാണ്? പരിപൂർണമായിട്ടുള്ളതാണ്. ആ പൂർണ്ണതയിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എങ്ങനെ തന്നെ ഉണ്ടാവും? സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. മനുഷ്യജന്മത്തിന് പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? പരമപുരുഷനെ സാക്ഷാത്കരിക്കുമ്പോൾ. ഭഗവത് സാക്ഷാത്കാരത്തിലൂടെയാണ് നമുക്ക് മനുഷ്യജന്മത്തിന് പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. സത്ത് ചിത്ത് ആനന്ദം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥാക്കുന്നത്? എന്താണ് സത്ത് ആനന്ദം? സത്ത് എന്ന് വെച്ചാല് സനാതനമായിട്ടുള്ള, സത്ത് എന്ന് പറഞ്ഞാല് സനാതനമായിട്ടുള്ളത്. ചിത്ത് ആനന്ദം, സച്ചിത്താനന്ദം. അനിശ്ചിതയും പൂർണ്ണ ജ്ഞാനവും. സച്ചിത്താനന്ദം എന്ന് പറയുമ്പോള് എന്താ പറഞ്ഞത്? അനശ്വരമായിട്ടുള്ളതും പൂർണ്ണജ്ഞാനവും ആയിട്ടുള്ള ഭഗവാനായിട്ട് അല്ലെ, ആനന്ദം തരുന്ന ഭഗവാൻ. അതാണ് സത്യചിത്ത ഭഗവാൻ എന്ന് പറഞ്ഞാൽ സത്യചിത്ത ആനന്ദമാണ്, എല്ലാ അതീന്ദ്രിയ ഗുണങ്ങളുടെയും സാക്ഷാത്കാരം. സത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മീനിങ് പറഞ്ഞല്ലോ. സത്ത് എന്ന് പറഞ്ഞാല് അത് സ്ലൈഡിൽ മാതാജി കാണിച്ചിരുന്നു, പക്ഷെ അത് എഴുതാൻ പറ്റിയില്ല, എഴുതില്ല. അതെ, സത്ത് എന്ന് പറഞ്ഞ ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു. സനാതനം, സനാതനമായിട്ടുള്ളത്. ചിത്ത് എന്നുള്ളത് മനസ്സാ അല്ല, ജ്ഞാനം, പൂർണ്ണജ്ഞാനം, അറിവ്. സത്ത് ചിത്ത് ആനന്ദം വെച്ചിട്ടുണ്ടെങ്കിൽ സനാതനമായിട്ടുള്ള പരിപൂർണമായിട്ടുള്ള ആനന്ദം നൽകുന്നതിൽ അത് ആരാണ് നമുക്ക് തരുന്നത്? ഭഗവാൻ. ജ്ഞാനം, ആനന്ദം. സത്ത് ചിത്ത് ആനന്ദനാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. അപ്പൊ സത്ത് ചിത്ത് ആനന്ദം എന്ന് വെച്ചാല് സനാതനമായിട്ടുള്ളത്, ചിത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം, ആനന്ദം എന്ന് വെച്ചാൽ പരമാനന്ദം. അപ്പൊ സച്ചിത്താനന്ദൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് പരിപൂർണമായിട്ട് ആനന്ദം നൽകുന്ന ആരാണ്? സനാതനമായിട്ടുള്ളത്, എപ്പോഴും നിലനിൽക്കുന്നതാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത് അല്ലെ. ഹരേ കൃഷ്ണ, മനസ്സിലായോ? അത് നോട്ട് ചെയ്തോ?